إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب السماء رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي بسم الله الرحمن الرحيم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم تقبل الله സ്വീകരിക്കട്ടെ അല്ലാഹു ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെ മുഴുവൻ ആവശ്യങ്ങളും നാഥനായ അല്ലാഹു പൂർത്തീകരിച്ച് അല്ലാഹു നമ്മയൊക്കെ അല്ലാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ നാഥനായ അല്ലാഹു അറിയുന്നവനാണ്. അല്ലാഹു തആല അത് പൂർണ്ണമായും സഫലീകരിച്ചു കൊടുത്തവരുടെ ജീവിതത്തിൽ ധാരാളം സന്തോഷങ്ങൾ അല്ലാഹു നൽകുമാറാകട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അല്ലാഹു മാറ്റിക്കൊടുത്ത് ധാരാളം സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ നിറഞ്ഞ ജീവിതം അല്ലാഹു അവർക്കും നമുക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാധിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ് ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ പരിശുദ്ധമാക്കപ്പെട്ടതായ അല്ലാഹുവേ വെള്ളിയാഴ്ച രാവിനോടടുക്കുന്ന സമയം അല്ലാഹുവേ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ് ഞങ്ങളുടെ മജ്‌ലിസ് എല്ലാ ദിവസങ്ങളിലും അല്ലാഹുവേ ശ്രവിക്കുന്നവർ, അതിൽ പങ്കെടുക്കുന്നവർ, അതിൽ ആശ്വാസം കാണുന്നവർ അല്ലാഹുവേ അവർക്കൊക്കെ നീ നിന്റെ അനുഗ്രഹങ്ങൾ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ നൂറുകണക്കിന് ആളുകൾ ഞങ്ങളുടെ മജ്‌ലിസ് മുടങ്ങാതെ കേൾക്കുന്നുണ്ട്. ലോകത്തിന്റെ നാനാ കോണുകളിൽ ഇരുന്നു കൊണ്ടാണ് അതിൽ പങ്കെടുക്കുന്നത്. അവർ ചൊല്ലുന്നതിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആഉൽ ഖർബാണ്. അല്ലാഹുവേ അവിടുത്തെ സ്വലാത്താണ്, പ്രാർത്ഥനയാണ്. റബ്ബേ എല്ലാത്തിനും നീ സ്വീകാര്യത നൽകണേ അല്ലാഹ്. നീ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ തട്ടിക്കളയല്ല റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, ഞങ്ങൾ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ സാധുക്കളാണ്. റബ്ബേ എല്ലാ പാവങ്ങളും പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ ഖബറുകളിൽ കിടക്കുന്നവരുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവരുടെയും ഞങ്ങളുടെയും ഖബറുകളെയൊക്കെ നീ വിശാലമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗീയ ആരാമമാക്കണേ അല്ലാഹ്, പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. സ്വർഗീയ കവാടങ്ങൾ അവരുടെ ഖബറുകളിലേക്ക് തുറക്കപ്പെടണേ അല്ലാഹ്. നാരകീയ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളുടേതായി മജ്‌ലിസിൽ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരു വിഷയമാണ്. പലർക്കും പ്രവാസികളായ പലരുടെയും ജോലി നഷ്ടപ്പെട്ടു. അവർക്ക് പലർക്കും റഹ്മാനെ പുതിയ ജോലി കിട്ടണം. അല്ലാഹുവേ വിസ അടിച്ചു കിട്ടണം, ഇന്റർവ്യൂവിന് പാസ്സാകണം, മെഡിക്കൽ പാസ്സാകണം. അല്ലാഹുവേ എല്ലാം നീ വിജയത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാം നീ വിജയത്തിലാക്കണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ അല്ലാഹ്. അല്ലാഹു വിസ അടിച്ചു കിട്ടാത്തവരുടെ തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് റഹ്മാനെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പോലിഷ കൊണ്ട് റഹ്മാനെ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. എല്ലാവർക്കും റഹ്മാനെ എല്ലാം നീ സലാമത്തിലാക്കണേ റഹ്മാനെ. നീ ഫതഹാക്കണേ തമ്പുരാനെ. അല്ലാഹ് വീടില്ലാത്തവർക്ക് നല്ല ഭവനങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. തടസ്സങ്ങൾ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലികൾ ഇവിടെയും നാട്ടിലും വിദേശത്തും ഉള്ളവരുണ്ട്. അല്ലാഹ് മുഴുവൻ ആളുകൾക്കും അനുയോജ്യ ജോലി നൽകണേ അല്ലാഹ്. വരുമാന മാർഗങ്ങൾ നൽകണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ എല്ലാ വിധേനയും നീ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
അള്ളാഹുവേ പടച്ച തമ്പുരാനെ, പ്രവാസികൾ ധാരാളമുണ്ട്. ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹുവേ മരുമക്കളുണ്ട്. റബ്ബെ, എല്ലാവരുടെ തൊഴിലുകളിലും നീ ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും നൽകണേ അല്ലാ. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. സ്ഥിരത നൽകണേ അല്ലാ. തട്ടിക്കളയല്ല റഹ്മാനെ. സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നീ നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളം നോക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ തിരുനോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കണേ അല്ലാ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച പലരുമുണ്ട് റബ്ബേ. വാൽവിന് ഹോളായിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട് മക്കളുമാര്. അള്ളാഹുവേ, മക്കളുടെ വാൽവിന്റെ ഹോള് നീ ഓപ്പറേഷൻ ഇല്ലാതെ അടച്ചു കൊടുക്കണേ റഹ്മാനെ. വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവരുണ്ടത് നീ കച്ചവടമാക്കി കൊടുക്കണേ അല്ലാ. കടമുറികൾ വാടകയ്ക്ക് ഇട്ടേക്കുന്നവരുണ്ട് റബ്ബേ. പെട്ടെന്ന് അവരുടെ ആവശ്യക്കാരവരിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരാളെയും നീ നിരാശപ്പെടുത്തല്ല റഹ്മാനെ. നീ മോശക്കാരാക്കല്ല റഹ്മാനെ. ഒരു മേഖലയിലും മോശക്കാരാക്കല്ല റബ്ബേ. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവിനോടടുക്കുന്ന സമയം റബ്ബേ, ഞങ്ങൾക്ക് നീ എല്ലാ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലെത്തിക്കണേ അല്ലാ. ആ നബി തങ്ങളുടെ ജിവാറിലെത്തിക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. آمين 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 برحمتك يا أرحم الراحمين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم على النبي.